ചരിത്രത്തിൽ നമ്മൾ കേട്ട കാര്യമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അദ്ദേഹം ജനാസ നമസ്കരിക്കാൻ പുറപ്പെട്ടു. ജനാസ നമസ്കാരം കഴിഞ്ഞ് സ്വഹാബിമാരെ നോക്കുമ്പോ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു കാണാനില്ല. ധാരാളം ആളുകൾ ജനാസ നമസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ ഹുദൈഫയെ കാണാനില്ല. എന്താ ഹുദൈഫ റളിയല്ലാഹു ഇത്ര പ്രത്യേകത? അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. അദ്ദേഹത്തിനറിയാം മദീനയിലും പരിസരത്തുമുള്ള മുനാഫിക്കുകൾ ആരൊക്കെയാണെന്ന്. അദ്ദേഹത്തെ കാണാതായപ്പോൾ ഉമർ ബിൻ ഖത്താബ് വല്ലാതെ ബേജാറായി. അദ്ദേഹം നേരെ ഹുദൈഫയുടെ അടുക്കൽ ചെന്നു. ഞാനൊന്നും അതിൽ പെടാൻ സാധ്യതയില്ല, എനിക്ക് വേറെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊന്നും ചിന്തിക്കാതെ നേരെ അദ്ദേഹം ചെന്നു. എന്നിട്ട് ഹുദൈഫത്തുൽ യമാനോട് ചോദിച്ചു, അല്ല ഹുദൈഫ, മദീനയിലും പരിസര പ്രദേശത്തുമുള്ള മുനാഫിക്കുകളെ കുറിച്ച് റസൂലുള്ള പേര് പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ ഈ ഉമറിന്റെ പേരെങ്ങാനും അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. സഹോദരന്മാരെ, ഞാൻ സ്വർഗത്തിൽ പോയി, അവിടെ ഒരു കൊട്ടാരം കണ്ടു, ആ കൊട്ടാരം ആർക്കു വേണ്ടിയാണെന്ന് ചോദിച്ചപ്പോ ഉമറിനു വേണ്ടിയാണ് എന്ന് ആ സ്വർഗത്തിലെ കൊട്ടാരത്തിന് മുന്നിൽ വുളുവെടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ പിഞ്ചു പൈതങ്ങൾ കരയുന്ന പോലെ റസൂലിന്റെ സദസ്സിൽ നിന്ന് കരഞ്ഞ ആളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. പക്ഷേ അദ്ദേഹത്തിന് പോലും പേടിയായിരുന്നു, ഞാൻ കപട വിശ്വാസിയാകുമോ എന്ന്. അബ്ദുല്ലാഹി ഇബ്നു അബി മുലൈഖ് റളിയല്ലാഹു അദ്ദേഹം പറയുന്നുണ്ട്, ലഖദ് അദ്റക്തു മിൻ സലാസീന അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുഹും യഖാഫൂന അന്നിഫാഖ അലാ നഫ്സി. ഞാൻ 30-ലധികം സ്വഹാബിമാരെ കണ്ടിട്ടുണ്ട്, എല്ലാവരും സ്വന്തം ജീവിതത്തിൽ കാപട്യം ബാധിക്കുമോ എന്ന് ഭയപ്പെട്ടവരായിരുന്നുവെന്ന് ഉമർ മഹാനായ താബിഈ പണ്ഡിതൻ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, എത്രത്തോളമാണ് അവരുടെ ജീവിതത്തിലെല്ലാം അവർ ഇക്കാര്യത്തെ ഭയപ്പെട്ടിരുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ വേണ്ടിയാണ് ഇത്രയും സംഗതി പറഞ്ഞത്.